സോ വാട്ട്സ്ആപ്പ് യു ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, വീക്കെൻഡാണ്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. രാവിലെ തന്നെ എഴുന്നേറ്റു, മീൻ തീറ്റ കൊടുത്തു. അവനാണ്ട് എൻ്റെ ഹാൻഡ് ഫീഡൊക്കെ എടുക്കും കേട്ടോ. ഓസ്കാറാണ്, താഴെക്കോട്ട് ഷാർക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ ബ്രേക്ക്ഫാസ്റ്റിന് അമ്മ ഉണ്ടാക്കിയ ചപ്പാത്തി ചിക്കൻ കറി ആയിരുന്നു. പക്ഷേ ഞാൻ ഒരു വെറൈറ്റിക്ക് ചപ്പാത്തി ന്യൂട്രലിയും വിത്ത് സം ബനാനാസ് ഞങ്ങൾ കഴിച്ചു. എനിവേസ് അത് നൈസാണ്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അത് കഴിഞ്ഞൊരു ചായ ഉണ്ടാക്കാമെന്ന് ഓർത്തു. ചായ മസ്റ്റാണ് രാവിലെ, അതുകൊണ്ട് നമ്മൾ കാപ്പി എടുത്ത് വെച്ചായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ചായ ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞു. സ്പെഷ്യൽ ചായ ഉണ്ടാക്കാമെന്ന് ഓർത്ത് ഞാൻ കുറച്ച് ഏലക്കൊക്കെ ഇട്ട് ചതച്ച് നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ചായ റെഡി. അത് കഴിഞ്ഞ് അപ്പനെ കുറച്ച് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പനൊരു വാഴക്കൊല ഹെൽപ്പ് ചെയ്യുന്ന ചോദിച്ചു. വാഴക്കൊല പിടിച്ചു. അത് ഏകദേശം ഒരു 32 കിലോ ഉണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി ജസ്റ്റ് ഒന്ന് പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിക്കാമെന്ന് ഓർത്തു. ഈവനിങ് ആകുമ്പോൾ പ്രത്യേക വൈബ് കേട്ടോ, നമുക്കൊന്ന് പുറത്തോടെയൊക്കെ നടക്കാൻ. അപ്പോൾ നൈറ്റ് ആയപ്പോൾ ജസ്റ്റ് കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി ഞങ്ങൾ ലൂഡോ ഒക്കെ കളിച്ച്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എത്രയുള്ളൂ ഗൈസ്. സീ യു ഇൻ നെക്സ്റ്റ് വീഡിയോ. ബൈ.